ഹായ് ഓൾ. ഇൻ്റർനാഷണൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനങ്ങൾ നമുക്ക് സ്ഥിരം ചോദ്യം വരുന്ന ഒരു ഏരിയയാണ്. സോ ആ സമ്മേളനങ്ങൾ സമഗ്രമായി കവർ ചെയ്യുന്നൊരു സീരീസ് നമ്മൾ ആരംഭിക്കുകയാണ്. റാങ്ക് മേക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള റയറായിട്ടുള്ള ഫാക്റ്റുകൾ ക്രോഡീകരിച്ചുകൊണ്ടുള്ള സീരീസ് നമ്മൾ ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പാർട്ടാണിത്. സോ നമുക്ക് ഓരോ വീഡിയോസിൽ കൂടെ ഇൻ്റർനാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട വാർഷിക സമ്മേളനങ്ങളും പ്രത്യേക സമ്മേളനങ്ങളും ആനുവൽ ആൻഡ് സ്പെഷ്യൽ സെഷൻസ് ഇതൊക്കെ കവർ ചെയ്ത് സമഗ്രമായി പഠിച്ച് മുന്നോട്ട് പോവാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും ആണ് നമുക്ക് ഇതിന് വേണ്ടത്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എഗെയിൻ, ഇതിൻ്റെ നോട്ട്സ് ആവശ്യമുള്ള ആൾക്കാർക്ക് ടെലിഗ്രാം ചാനലിലേക്ക് വരാവുന്നതാണ്. ടെലിഗ്രാം ചാനലിൻ്റെ സമഗ്രമായിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ ലിങ്കും ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനകത്ത് ഈ ബ്ലോഗ്സ് എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി, ചാനലിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം നമ്മുടെ കണ്ടന്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയുടെ കോഴ്സുകളെ പറ്റി പലരും എൻക്വയറി ചെയ്തിരുന്നു. പ്രിലിംസിൻ്റെ മെയിൻസിൻ്റെ ഒക്കെ കോഴ്സസ് നമ്മൾ റണ്ണിംഗ് ആണ്. എക്സാം വരെ നിങ്ങൾക്ക് ഇൻറ്റൻസീവായിട്ട് റിവിഷൻ കിട്ടുന്ന പ്രിലിംസ് ബാച്ചും പിന്നെ ടെസ്റ്റ് സീരീസിൻ്റെ ബാച്ചും 13 ടെസ്റ്റുകൾ അടങ്ങി സമഗ്രമായിട്ട് സിലബസ് കവർ ചെയ്യുന്ന ടെസ്റ്റ് സീരീസിൻ്റെ ബാച്ചും ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. കമൻറ്റ് സെക്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഫെർദർ ഡീറ്റെയിൽസ് കിട്ടും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇൻറ്റൻസീവ് വളരെ തീവ്രമായിട്ടുള്ള പരിശീലനം ഉറപ്പുവരുത്തുന്ന ഒരു റിസൾട്ട് ഓറിയൻറ്റഡ് ബാച്ച് ആയിരിക്കും ഇത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇൻ്റർനാഷണൽ കോൺഗ്രസിൻ്റെ സെഷൻസ് ഒന്ന് പരിചയപ്പെടാം. എഗെയിൻ, ഇൻ്റർനാഷണൽ കോൺഗ്രസിനെ പറ്റി ഞാൻ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇൻ്റർനാഷണൽ കോൺഗ്രസ് എങ്ങനെയാണ് ഉത്ഭവിച്ചത്, നമുക്ക് ഏതൊക്കെ രീതിയിലാണ് പി എസ് സിയിൽ അവിടെ ചോദ്യങ്ങൾ വന്നിട്ടുള്ളതെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനി നമുക്ക് അതിന് ശേഷമുള്ള ചരിത്രം, കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനങ്ങൾ ഓരോന്നോരോന്നായിട്ട് നോക്കാം. നിങ്ങൾ കേട്ടിട്ടുള്ളതും കേട്ടിട്ടില്ലാത്തതുമായിട്ടുള്ള പോയിൻറ്സ് ഇവിടെ ഉണ്ടായിരിക്കും. നോട്ട്സ് വെച്ച് നിങ്ങൾ പഠിക്കാം. ഓക്കെ, നമുക്കറിയാം ഇൻ്റർനാഷണൽ കോൺഗ്രസ് എങ്ങനെ, നിങ്ങൾ ഈ ടോപ്പിക്ക് പഠിക്കുമ്പോൾ ഫാക്ച്വലായിട്ട് പഠിക്കാതെ കഥകളിൽ കൂടെയും അനാലിസിസ് വിശകലനാത്മകമായും പഠിച്ചു കഴിഞ്ഞാൽ അത് ഒരിക്കലും മറക്കില്ല. എങ്ങനെയാണ് പഠിക്കേണ്ടത് ഞാനിപ്പോൾ കാണിച്ചു തരാം. സി, സെഷൻസ് ഓഫ് ഇൻ്റർനാഷണൽ കോൺഗ്രസ്. 1885 ഇൻ്റർനാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കപ്പെടുന്നു അല്ലേ. ആ വർഷം ഇൻ്റർനാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റ് ആവുന്നത് WC ബന്ദോപാധ്യായ അല്ലെങ്കിൽ WC ബാനർജി എന്ന് പറയുന്ന ഒരു ബംഗാളി ബ്രാഹ്മണനാണ്. അപ്പം ഒന്നാമത്തെ ഇൻ്റർനാഷണൽ കോൺഗ്രസിൻ്റെ സെഷനിൽ 72 ഡെലിഗേറ്റ്സാണ് പങ്കെടുക്കുന്നത്. ഈ സെഷനിൽ വെച്ചിട്ടാണ് കോൺഗ്രസിൻ്റെ ഒബ്ജക്റ്റീവ്, ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്ന് കോൺഗ്രസ് പരസ്യപ്പെടുത്തുന്നത്. ഓക്കെ, ഇത് പ്രത്യേകം പറയുന്നുണ്ട്, ബ്രിട്ടീഷ് ഗവൺമെൻറ്റോട് ഞങ്ങൾക്ക് വൈരാഗ്യമൊന്നുമില്ല, ഞങ്ങളുടെ പ്രശ്നം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്ന രീതിയിലാണ് കോൺഗ്രസ് ആ സമയത്ത് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഈ സമയത്ത് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇവരെ ഭയങ്കര പേടിയോടെ നോക്കിക്കണ്ടത്. അപ്പോൾ എങ്ങനെയും കോൺഗ്രസിനെ തകർക്കണം, ആ ഒരു ലക്ഷ്യത്തിൽ ആ കാലഘട്ടം മുതൽ ഡഫ്രിൻ അടക്കമുള്ള വൈസ്രോകൾ ശ്രമിക്കുന്നത് കോൺഗ്രസിനെ ഒരു ഹിന്ദു ബോഡി അല്ലെങ്കിൽ ഹിന്ദു വർഗീയ സംഘടനയായിട്ട് ചിത്രീകരിക്കാനാണ്. അപ്പോൾ എല്ലാവരും കണ്ടോട്ടോ, ഇതിലെ പ്രസിഡൻ്റ് ഒരു ബ്രാഹ്മണനാണ്, കോൺഗ്രസിലെ അംഗങ്ങൾ കൂടുതൽ ഹിന്ദുസാണ്, അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒരു ഹിന്ദു മതത്തിൻ്റെ ബോഡിയാണ് എന്ന് കോൺഗ്രസിനെ താറടിച്ച് കാണിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിൽ നിന്നും സിഖ് സമുദായത്തിൽ നിന്നും കോൺഗ്രസിനെ മാറ്റി നിർത്താനാണ് ബ്രിട്ടീഷുകാർ ശ്രമിക്കുന്നത്. അതിനുള്ള മറുപടിയാണ് കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ സെഷൻ, 1886. അപ്പം കോൺഗ്രസിൻ്റെ സെഷൻസ് പഠിക്കുമ്പം വർഷം, സ്ഥലം, പ്രസിഡൻറ്റ്, അവിടുത്തെ പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ്സ്, ഇത്തരം കാര്യങ്ങൾ പഠിക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ സെഷൻ ബോംബെയിൽ വെച്ചിട്ടായിരുന്നു, ഗോകുൽദാസ് തേജ്പാൽ സയൻസ് കോളേജ് ആയിരുന്നു, WC ബന്ദോപാധ്യായാണ് പ്രസിഡൻറ്റ്, അതൊക്കെ എല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ സെഷൻ 1886 കൽക്കട്ടയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രസിഡൻഷിപ്പിലേക്ക് വരുന്നത് ദാദാഭായ് നവറോജി. നമ്മുടെ സ്ഥിരം ചോദ്യമാണ്, രണ്ടാമത്തെ കോൺഗ്രസ് പ്രസിഡൻ്റ് ആണ് ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജി ഒരു പാഴ്സി മത വിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് ഗവൺമെൻറ് ആ ഒരു വാദം പൊളിഞ്ഞു, കോൺഗ്രസ്സുകാർ മൊത്തം ഹിന്ദുക്കളാണെന്നുള്ള വാദമോടെ പൊളിയാണ്. ബിക്കോസ് രണ്ടാമത് വന്ന വ്യക്തി ആരാണ്, പാഴ്സി മതവിശ്വാസിയാണ്. ഈ സെഷനിൽ നമുക്ക് നോക്കിയറിയാം പങ്കെടുത്ത അംഗങ്ങളുടെ എണ്ണത്തിൽ ഭയങ്കരമായിട്ടുള്ള വർധനമുണ്ട് കേട്ടോ. 436 ആൾക്കാരാണ് ഇത് പങ്കെടുക്കുന്നുണ്ട്. ഈ ഒരു സെഷൻ്റെ പ്രത്യേകത നോട്ട് ചെയ്യേണ്ടത്, വളരെ വലിയൊരു പ്രത്യേകത, നമുക്ക് ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്, ഇൻ്റർനാഷണൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസ് എന്ന് പറയുന്ന മറ്റൊരു പാർട്ടി ഉണ്ടായിരുന്നു. ഇൻ്റർനാഷണൽ കോൺഗ്രസ്സിന് മുമ്പേ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഘടന ഏതാണ്, നാഷണൽ കോൺഫറൻസ്. ഈ നാഷണൽ കോൺഫറൻസും ഇൻ്റർനാഷണൽ കോൺഗ്രസും ഒന്നിക്കുകയാണ് ഈ സെഷനിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പം നമുക്കിവിടെ ചോദ്യം വന്നിട്ടുള്ളത്, ഏത് സെഷനിൽ വെച്ചിട്ടാണ് ഈ രണ്ട് പാർട്ടികൾ ഒന്നിക്കുന്നത്? ഒന്നിച്ചത് ഇൻ്റർനാഷണൽ കോൺഗ്രസ് എന്നുള്ള ഒറ്റ പാർട്ടിയോടെ മാറുവാം. അത് ഈ വർഷമാണ്, 1886. നമ്മുടെ മറ്റൊരു ചോദ്യം എന്താ, ഇന്ത്യൻ നാഷണൽ കോൺഫറൻസ് സ്ഥാപിച്ചത് ആര്? സുരേന്ദ്രനാഥ് ബാനർജിയും ആനന്ദ് മോഹൻ ബോസുമാണ് ഇന്ത്യൻ നാഷണൽ കോൺഫറൻസ് സ്ഥാപിച്ചത് എന്നുള്ള കാര്യം മറക്കരുത്. സെറ്റാണല്ലോ, നമ്മൾ കുറച്ചും കൂടെ ആഴത്തിലേക്ക് പോവുകയാണ്, ബേസിക് ഫാക്റ്റുകൾ ക്ലിയർ ആക്കി വയ്ക്കുക.
അപ്പം രണ്ടാമത്തെ സമ്മേളനവും കഴിഞ്ഞു. പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്സ് ഇതൊക്കെയാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. പക്ഷെ അപ്പോഴും ബ്രിട്ടീഷുകാർ പറഞ്ഞു പരത്തുന്ന ഒരു വാദമുണ്ട്, കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്കെതിരാണ്, മുസ്ലിങ്ങളെ രക്ഷപ്പെടാൻ സമ്മതിക്കാതെ മുസ്ലിങ്ങളെ നശിപ്പിക്കാനായിട്ട് വന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് മുസ്ലിം സമുദായത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്താനുള്ള ശ്രമം വളരെ എഫക്റ്റീവായിട്ട് നടക്കും. സയ്യിദ് അഹമ്മദ് ഖാൻ, സർ സയ്യിദ് അഹമ്മദ് ഖാൻ പോലെയുള്ള വ്യക്തികളെ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെന്ന് കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഈ ഒരു ചീത്തപ്പേര് മാറ്റാനാണ് കോൺഗ്രസിൻ്റെ അടുത്ത സമ്മേളനം, മൂന്നാമത്തെ സമ്മേളനം, മദ്രാസിൽ വെച്ച് നടക്കുന്ന മൂന്നാമത്തെ സമ്മേളനത്തിൽ സയ്യിദ് ബദ്രുദ്ദീൻ ത്യാബ്ജി എന്ന് പറയുന്ന മുസൽമാനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആക്കുക. സോ സ്ഥിരം ചോദ്യമാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആവുന്ന ആദ്യത്തെ മുസ്ലിം ആര്? സർ ബദ്രുദ്ദീൻ ത്യാബ്ജി. ആ ചോദ്യത്തിൻ്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലായോ? സർ ബദ്രുദ്ദീൻ ത്യാബ്ജിയാണ് അതിലേക്ക് വരുന്നത്. അപ്പം ഈ സമ്മേളനം, മൂന്നാമത്തെ സമ്മേളനത്തിൽ അംഗങ്ങളുടെ എണ്ണം പിന്നെയും കൂടി 607 ഇതിൽ ഓരോ സമ്മേളനം കഴിയുമ്പോഴും അംഗബലം കൂടിക്കൊണ്ടിരിക്കുക, റെപ്രസെൻറ്റേറ്റീവ്സിനാണ് കൂടുതൽ. അതിൻ്റെ അർത്ഥം ഇന്ത്യയിലെ എല്ലാ സമുദായത്തിൽ നിന്നും എല്ലാ വിശ്വാസ സംഹിതകളിൽ നിന്നും ഉള്ള ആൾക്കാർ കോൺഗ്രസ്സിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. 72 പിന്നീട് 436 പിന്നീട് 607 ഡെലിഗേറ്റ്സ് അവിടെ വരുന്നത്. അപ്പം ഇവിടെ പറയുന്നൊരു കാര്യം, മുസ്ലിങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമാകണം, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് അവർ കാലെടുത്ത് വെക്കണം എന്ന് കോൺഗ്രസ് ഒഫീഷ്യലി ഡിമാൻഡ് ചെയ്യുന്ന ഈ സമ്മേളനത്തിലാണ്. കാര്യം ഇതിലെ പ്രസിഡൻ്റായിട്ടിരുന്ന ബദ്രുദ്ദീൻ ത്യാബ്ജിയാണ്. സോ മുസ്ലിംസ് ഈ നാഷണൽ ലീഡേഴ്സ്, ബാക്കിയുള്ള നാഷണൽ ലീഡേഴ്സിനെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് നടക്കണം എന്നുള്ള ഒരു ഒരു ഇത് ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് ഈ ഒരു സെഷൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഓരോ ഘട്ടം കഴിയുമ്പോഴും കോൺഗ്രസ് ഇവിടെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമേ ഹിന്ദു പ്രസിഡൻറ്റ്, പിന്നെ പാർസി പ്രസിഡൻറ്റ്, പിന്നെ മുസ്ലിം പ്രസിഡൻറ്റ്. അപ്പം അടുത്ത ചോദ്യമുണ്ട്, അപ്പം ക്രിസ്ത്യാനികളെ കോൺഗ്രസ്സിന് വേണ്ടേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ചീത്തപ്പേര് മാറ്റാനാണ് അടുത്ത സെഷൻ. നോക്കൂ, 1888 നടക്കുന്ന അലഹബാദിൽ വെച്ച് നടക്കുന്ന അടുത്ത സെഷനിൽ ജോർജ് യൂൾ ആണ് അതിൻ്റെ പ്രസിഡൻഷിപ്പിലേക്ക് എത്തുന്നൊരു ക്രിസ്ത്യൻ. അപ്പോൾ നമ്മുടെ PS സ്ഥിരം ചോദ്യം എന്താ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റ് ആവുന്ന ആദ്യത്തെ ഇംഗ്ലീഷുകാരൻ ആരെന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യം വേണേൽ ഇങ്ങനെ ചോദിക്കാം, ആദ്യത്തെ ക്രിസ്ത്യാനി ആരെന്നുള്ള ചോദ്യം വേണേൽ ചോദിക്കാം. കാര്യം ആദ്യത്തെ മുസ്ലിം ആരെന്നുള്ള ചോദ്യം സ്ഥിരം വരുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ക്രിസ്ത്യാനി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ജോർജ് യൂൾ ആണ്. ഇദ്ദേഹം വളരെ ധനികനായ ഒരു ഒരു ബിസിനസ്സുകാരനായിരുന്നു. പക്ഷേ ഇന്ത്യക്കാർക്ക് വേണ്ടി ധാരാളം പ്രവർത്തിച്ചിട്ടുള്ള ഒരു വലിയൊരു കൊൽക്കത്തയിലെ ഈ ചേംബർ ഓഫ് കോമേഴ്സ്, ICC, ഇന്ത്യൻ ചേംബർ ഓഫ് കോമേഴ്സ് എന്നുള്ളത്, ഇതിൻ്റെയൊക്കെ പ്രസിഡൻ്റ് ആയിട്ടിരുന്ന വളരെ വലിയ ഒരു സമുന്നതനായിട്ടുള്ള വ്യക്തിയായിരുന്നു ജോർജ് യൂൾ. അപ്പം അദ്ദേഹം 1888 അലഹബാദ് സെഷനിൽ വെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റ് ആവുന്നുണ്ട്. തൊട്ടടുത്ത വർഷത്തെ പ്രസിഡൻസി വളരെ പ്രധാനപ്പെട്ടതാണ്. കുറേ റയർ ഫാക്ടറികളും റാങ്ക് മേക്കിങ്ങുള്ള കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ് അടുത്ത വർഷത്തെ കോൺഗ്രസ് സമ്മേളനം. അതായത് 1889 ബോംബെയിൽ വെച്ച് നടക്കുന്ന കോൺഗ്രസ് സമ്മേളനം. സി, ആദ്യത്തെ സെഷൻ ബോംബെയിൽ വെച്ചായിരുന്നു, രണ്ടാമത്തെ സെഷൻ നമ്മൾ കണ്ടിരുന്നു, നാലാമത്തെ സെഷൻ പിന്നെ ബോംബെയിൽ വെച്ചിട്ടാണ്. ഈ സെഷൻ്റെ പ്രസിഡൻ്റ് ആവുന്നത് സർ വില്യം വാണ്ടർബേൺ എന്ന് പറയുന്ന മറ്റൊരു ഇംഗ്ലീഷുകാരനാണ്. ഇവർ രണ്ടുപേരും സ്കോട്ട്ലൻഡുകാരാണ്. ഇപ്പം നമുക്കറിയാം യുണൈറ്റഡ് കിങ്ഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ്, നോർത്തേൺ അയർലൻഡ് ഇതെല്ലാം ഉള്ള രാജ്യമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും സ്കോട്ടിഷ് സിറ്റിസൺസ് ആണ് ആക്ച്വലി. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കേണ്ട, നമുക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. ഏതൊരു വേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റ് ആവുന്ന രണ്ടാമത്തെ ഇംഗ്ലീഷുകാരൻ ആരാണെന്നുള്ളത് PS സ്ഥിരം ചോദ്യമാണ്. അത് സർ വില്യം വാണ്ടർബേൺ ആണ്. നല്ല അടിപൊളി മനുഷ്യനായത് വില്യം വാണ്ടർബേൺ. ഇദ്ദേഹം സിവിൽ സർവീസസിനൊക്കെ അക്കാലത്ത് വർക്ക് വേണ്ടി പഠിച്ച് പരീക്ഷ എഴുതി ഇവിടെ ബോംബെയിൽ മജിസ്ട്രേറ്റായിട്ട് വരുന്ന വ്യക്തിയാണ്. ജഡ്ജി ആയിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം റിട്ടയർ ആവുന്നത് ബോംബെ ഗവൺമെൻറ്റിൻ്റെ ചീഫ് സെക്രട്ടറി ആയിട്ടാണ്. അപ്പോൾ ആ ലെവലൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഗവൺമെൻറ്റിൻ്റെ വലിയ ഒരു സ്ഥാനത്ത് നിന്ന് റിട്ടയറായ മനുഷ്യനാണ് ഇപ്പം ഗവൺമെൻറ്റ് അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് വരുന്നത്. കുറേ അദ്ദേഹം ഇതിൻ്റെ പേരിൽ വിമർശനം അനുഭവിച്ചു സ്വന്തം നാട്ടിലും വീട്ടിലുമൊക്കെ. കാര്യം നിങ്ങൾ ബ്രിട്ടീഷുകാരനായിട്ട് എന്തിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ പങ്കെടുത്ത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നില ഉറപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ വില്യം വാണ്ടർബേണിനെതിരായിട്ട് ഭയങ്കരമായിട്ടുള്ള വിമർശന ശരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, സി സെൽഫ് ഗവൺമെൻറ് അല്ലെങ്കിൽ ലിബറൽ മൂല്യങ്ങൾ നമ്മൾ മുറുകെ പിടിച്ചെങ്കിൽ ഒരു രാജ്യത്തിന് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ത്യയിൽ നിങ്ങൾ സെൽഫ് ഗവൺമെൻറ് സ്വരാജ് പോലുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം, അതിനുവേണ്ടി ഞാൻ പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം അതിൻ്റെ പ്രത്യയശാസ്ത്രത്തെ മുറുകെ പിടിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. വളരെ ലിബറൽ ചിന്താഗതിയുള്ള ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം, 1889 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റ് ആവുന്നുണ്ട് ബോംബെ വെച്ചിട്ട്. ഇദ്ദേഹം 1902
ടെന്നിലും പ്രസിഡൻ്റ് ആവുന്നുണ്ട്, 1910 പ്രസിഡൻ്റ് ആവുന്നുണ്ട്. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി രണ്ട് പ്രാവശ്യം വരുന്ന ആദ്യത്തെ വിദേശി ഏതെന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഇദ്ദേഹമാണ്. ഇദ്ദേഹം അടിപൊളി മനുഷ്യനായത് കൊണ്ടാണല്ലോ പിന്നെ ഇദ്ദേഹം നമ്മൾ പ്രസിഡൻ്റ് ആക്കിയത്. അപ്പോൾ ആ ചരിത്രം നമുക്ക് പറയാം, അവിടെ ധാരാളം ചോദ്യം നമുക്ക് കിട്ടും കേട്ടോ. അതായത് 1893, അതായത് 1889 ഒക്കെ കഴിഞ്ഞു. ഇതിനിടയിൽ കാര്യം പറയാൻ വിട്ടു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജോർജ് യൂൾ ഇദ്ദേഹം മരിക്കുന്നത് 1892 അതിന് താമസിച്ചാണ് അദ്ദേഹം മരിക്കുകയാണ്. നമുക്ക് വളരെ വിഷമമായിപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെ വലിയൊരു ട്രിബ്യൂട്ട് ഒക്കെയാണ് ഇദ്ദേഹത്തിന് കൊടുത്തത്. കാര്യം പ്രസിഡൻഷിപ്പിൽ ഇരുന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഏതാനും വർഷങ്ങൾക്ക് തന്നെ അദ്ദേഹം മരിച്ചു പോവുകയാണ്. ഓക്കെ, നമുക്ക് എക്സാമിൽ നിന്ന് വരത്തില്ലെന്ന് അറിഞ്ഞിരിക്കാം. എഗെയിൻ കമ്മിങ് ബാക്ക് ടു വില്യം വാണ്ടർബർട്ട്, അപ്പോൾ ഇദ്ദേഹം ഇവിടുന്ന് പോയിട്ട് പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്, ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അംഗമാവുന്നുണ്ട്. കാര്യം ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ രണ്ട് പാർട്ടികളത്, കൺസർവേറ്റീവ് പാർട്ടി, ലിബറൽ പാർട്ടി. ഇദ്ദേഹം ലിബറൽ പാർട്ടിയിലെ മെമ്പർ എന്നുള്ള രീതിയിൽ പാർലമെൻറ്റ് അംഗമാവുന്നുണ്ട്. അപ്പോൾ അവിടെ അദ്ദേഹം സ്ഥാപിക്കുന്നതാണ് ഇന്ത്യൻ പാർലമെൻറ്ററി കമ്മിറ്റി. ഇന്ത്യൻ പാർലമെൻറ്ററി കമ്മിറ്റി നമുക്ക് ഇത് സിവിൽ സർവീസസിൽ വന്നിട്ടുള്ളതാണ്. ഇന്ത്യൻ പാർലമെൻറ്ററി കമ്മിറ്റി സ്ഥാപിച്ചത് ആര്? സർ വില്യം വാണ്ടർബർട്ടും പിന്നീട് ഈ പറഞ്ഞ ദാദാഭായ് നവറോജി ഒക്കെ അവരുടെ കൂടെ ഉണ്ട്. ദാദാഭായ് നവറോജി ചേർന്നിട്ടാണ് സ്ഥാപിക്കുന്നത്. ഈ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട പർപ്പസ് എന്താണെന്നുള്ള ചോദ്യമുണ്ട്. ഇന്ത്യക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടുന്ന അവകാശങ്ങൾ നേടിയെടുക്കാം, ഇന്ത്യയുടെ പ്രശ്നങ്ങൾ ബ്രിട്ടീഷുകാരെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇന്ത്യയിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ റിഫോംസ് കൊണ്ടുവരിക, ഇതിനൊക്കെ ബ്രിട്ടീഷ് ജനതയെ കൂട്ടി നിർത്തിക്കൊണ്ട് പ്രവർത്തിക്കാം. ഇതായിരുന്നു ഇന്ത്യൻ പാർലമെൻറ്ററി കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. നമുക്ക് ചോദ്യം വന്നിട്ടുള്ളതാണ്, ഈ കമ്മിറ്റി സ്ഥാപിക്കുന്ന സർ വില്യം വാണ്ടർബർട്ട് ആണ്. ഓക്കെ, നമുക്കിനി വരാൻ സാധ്യതയുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെൽബി കമ്മീഷൻ എന്താണെന്നുള്ളത്. വെൽബി കമ്മീഷൻ ബിക്കോസ് സർ വില്യം വാണ്ടർബർട്ട് 1895 വെൽബി കമ്മീഷനിലും അംഗമാണ്. എന്താണ് വെൽബി കമ്മീഷൻ? ഇത് റോയൽ കമ്മീഷൻ ഓൺ ബ്രിട്ടീഷ് എക്സ്പെൻഡിച്ചർ അല്ല കൗൺസ് എക്സ്പെൻഡ് അങ്ങനെ എന്താണ് അതിൻ്റെ ഫുൾ നെയിം വരുന്നത്, നമുക്കതിന് ആവശ്യമില്ല. അതായത് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ അനാവശ്യമായിട്ട് പൈസ പാഴിക്കളയാണെന്നുള്ളൊരു ഒരു ഒരു ആക്ഷേപം ഉണ്ടായിരുന്നു. 1 രൂപ മുടക്കേണ്ടത് 10 രൂപ മുടക്കും, കാശ് മൊത്തം ആൾക്കാർ അടിച്ചു മാറ്റുകയാണ്, കറപ്ഷനാണ്, അഴിമതിയാണ്, ഭയങ്കരമായിട്ട് പണം ഇന്ത്യയിൽ എന്താ പറയുക, അവർ അനാവശ്യമായി ചെലവഴിച്ച് കളയുന്നുണ്ട്. കാര്യം ഇന്ത്യക്കാർക്ക് തന്നെയാണ് അതിൻ്റെ പ്രശ്നം. കാര്യം ഇന്ത്യക്കാർ കിട്ടുന്നത് അവർ നശിപ്പിച്ച് കളയാണ്. ഇതിനെപ്പറ്റി പഠിക്കാൻ അപ്പോയിൻ്റ് ചെയ്ത കമ്മീഷനാണ് വെൽബി കമ്മീഷൻ. ഇതിനകത്തും സർ വില്യം വാണ്ടർബർട്ട് ഒരു മെമ്പറാണ്. കാര്യം ഈ കാലഘട്ടത്തിൽ തന്നിട്ടുള്ള ബട്ട്ലർ കമ്മീഷൻ പോലുള്ള കമ്മീഷൻസ് ചോദ്യങ്ങൾ ധാരാളം വന്നിട്ടുണ്ട്. നമുക്ക് ഇനി വരാൻ സാധ്യതയുള്ളത് വെൽബി കമ്മീഷനാണ്. ഓക്കെ, അപ്പം ഈ സർ വില്യം വാണ്ടർബർട്ടിൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിലെ പട്ടിണി അല്ലെങ്കിൽ ഫാമൈൻ, ഡ്രൗട്ട്, വരൾച്ച പോലുള്ള കാര്യങ്ങളെപ്പറ്റി വിശാലമായിട്ട് പഠിച്ച് അതിനുള്ള സൊല്യൂഷൻസ് ഒക്കെ നിർദ്ദേശിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഇംഗ്ലണ്ടിൽ പോയി തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വരുന്ന ആ വർഷം തന്നെ 1910 തന്നെ നമ്മൾ അദ്ദേഹത്തെ പിന്നെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാക്കി വാഴിക്കുന്നുണ്ട്. അതാണ് ആ മനുഷ്യൻ്റെ റേഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ത്യക്കാർക്ക് ഈ ബ്രിട്ടീഷുകാരെ മുഴുവൻ ഇന്ത്യക്കാരെ ദ്രോഹിച്ചിട്ടുള്ള ആൾക്കാരല്ല. സർ വില്യം വാണ്ടർബർട്ടിനെ പോലെ, സർ ജോർജ് യൂളിനെ പോലെ വളരെ പ്രഗത്ഭനായ മനുഷ്യത്വമുള്ള ബ്രിട്ടീഷുകാർ നമുക്കുണ്ടായിരുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കുള്ള ഹോംവർക്ക് ഇതാണ്, സൗത്ത് ഇന്ത്യയിൽ വെച്ച് നടത്തപ്പെടുന്ന ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏത് സിറ്റിയിലാണെന്ന് കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമായി അല്ലെങ്കിൽ ഇതിൻ്റെ അടുത്ത പാർട്ട് വേണം കോൺഗ്രസിൻ്റെ സമ്മേളനങ്ങൾക്ക് സമ്പൂർണ്ണമായി കവർ ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതും കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. ബിക്കോസ് നിങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോഴാണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള എനർജിയും കിട്ടുന്നത്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം കാണാം. താങ്ക് യു, ബൈ.